മഴ തന്നെ മഴ അല്ലേ? ഇപ്പോൾ എല്ലാവരുടെയും സ്റ്റാറ്റസുകളിൽ മഴയാണ് താരം. പക്ഷെ ഒരു ആവശ്യത്തിന് പുറത്തിറങ്ങണം എന്ന് വിചാരിച്ചാൽ മഴയാണ് പ്രശ്നവും. സോ ഇന്ന് നമുക്ക് കുറച്ച് റെയിൻ ഇഡിയംസ് നോക്കാം അല്ലേ? ലെറ്റ്സ് ചെക്ക് ഇറ്റ് ഔട്ട്. ഫസ്റ്റ് വൺ, ഇറ്റ്സ് റെയിനിങ് കാറ്റ്സ് ആൻഡ് ഡോഗ്സ്. ദിസ് ഇഡിയം മീൻസ് ദാറ്റ് ഇറ്റ്സ് റെയിനിങ് ഹെവിലി. നല്ല ശക്തമായിട്ട് മഴ പെയ്യുമ്പോഴാണ് നമ്മളിത് യൂസ് ചെയ്യാറ്. നെക്സ്റ്റ് വൺ, സേവ് ഇറ്റ് ഫോർ എ റെയിനി ഡേ. ദിസ് ഇഡിയം സജസ്റ്റ് സേവിങ് മണി ഓർ റിസോഴ്സസ് ഫോർ ഫ്യൂച്ചർ നീഡ്സ് ആൻഡ് എമർജൻസീസ്. ഭാവിയിലേക്ക് വേണ്ടി സമ്പാദിക്കുക. നെക്സ്റ്റ് വൺ, റെയിൻ ഓൺ സംവൺസ് പരേഡ്. This idiom refers to spoiling someone's plans or causing disappointment or frustration. Next one, come rain or shine. This idiom expresses a commitment to doing something regardless of any obstacles or difficulties that may arise. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് നമ്മൾ ചെയ്തിരിക്കും എന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്. നെക്സ്റ്റ് വൺ, it never rains but it pours. This idiom indicates that when one bad thing happens, several others follow in quick succession. Next one, take a rain check. This idiom means to decline an invitation or offer, but with the intention of accepting it at a later time. അതായത് ഇപ്പോൾ വേണ്ട പിന്നീടാകാം എന്ന് പറഞ്ഞ് നമ്മളൊരു പരിപാടി മാറ്റി വെക്കുക. നെക്സ്റ്റ് വൺ, rain or shine. This idiom implies that an event or activity will proceed regardless of the weather condition. Next one, rain check on something. This idiom means to reschedule or postpone something for another day. അതുപോലെ rainy day mood. This idiom refers to a feeling of gloom or sadness. Last one, rain delay. This idiom is often used in sports, and this refers to pause of a game due to rain. നമ്മുടെ ഈ IPL കളിയൊക്കെ കാണുമ്പോൾ മഴ കാരണം കുറച്ച് നേരത്തേക്ക് കളി നിർത്തി വെക്കാറില്ലേ? അതിനെയാണ് റെയിൻ ഡിലേ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മഴയെ ചുറ്റിപ്പറ്റി ഉപയോഗിക്കാൻ പറ്റുന്ന ഇഡിയംസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.